ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും V4 ടെക്കിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത് ഈ ഒരു ചെറുനാരങ്ങ കൊണ്ട് നമ്മൾ 230 വോൾട്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഈ ഒരു LED ബൾബ് കത്തിക്കാൻ പോവാണ്. അപ്പൊ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ താഴത്തെ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഞാനിടുന്ന പുതിയ വീഡിയോസിന്റെ അപ്ഡേഷൻ ഇതായിരിക്കും. അപ്പൊ നമുക്ക് നേരെ വർക്ക്ഷോപ്പിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ചെറുനാരങ്ങയിൽ നിന്ന് വൈദ്യുതി എടുത്ത് നമ്മൾ LED കത്തിക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അതിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചെറുനാരങ്ങളാണ്. ഒരു 10 ചെറുനാരങ്ങ വേണം. പിന്നെ നമുക്ക് ഇതുപോലത്തെ ഒരു LED ബൾബ് വേണം, കറണ്ടിൽ കത്തുന്നത്. പിന്നെ ഇതുപോലെ ചെറിയൊരു 50 വാട്ട്സോ ഒരു ചെറിയൊരു ഇൻവേർട്ടർ വേണം. പിന്നെ ഇതുപോലൊരു പെൻസിൽ വേണം നമുക്ക്. പിന്നെ ഇതുപോലൊരു സ്ക്രൂ വേണം. അപ്പോൾ നമുക്ക് നമ്മുടെ ചെറുനാരങ്ങ ഒരു 10 എണ്ണം എടുക്കാം. ശേഷം നമ്മുടെ പെൻസിൽ എടുത്തിട്ട് പെൻസിൽ ചെറിയ സ്ലൈസ് ആക്കുക, ഈ ഒരു സൈസിൽ പീസ് ആക്കുക. അതിനുശേഷം നമ്മുടെ പെൻസിലിൻ്റെ വുഡ് കോട്ടിങ് നമുക്ക് റിമൂവ് ചെയ്യാം. നമുക്ക് പെൻസിൽ ഫുള്ള് വേണ്ട, അതിൻ്റെ അകത്തെ പിന്ന് മാത്രം മതി. ഇതുപോലെ നമുക്ക് പിന്നിൻ്റെ ടിപ്പ് എടുക്കാം. പിന്നെ ഇതുപോലെ നമ്മൾ സ്ക്രൂ എടുക്കുക. ഫസ്റ്റ് ചെറുനാരങ്ങയിലേക്ക് നമ്മൾ ആ സ്ക്രൂ ഫിക്സ് ചെയ്യാണ്. മറ്റൊരു സൈഡിൽ നമ്മുടെ പെൻസിൽ ഇതുപോലെ നമ്മൾ ഫിക്സ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന 10 ചെറുനാരങ്ങയിലും ഒരുപോലെ ഫിക്സ് ചെയ്യുക. അതിനുശേഷം ഇതുപോലത്തെ ഒരു പീസ് ഓഫ് വയർ എടുക്കുക. അതിൻ്റെ 2 സൈഡ് ഇൻസുലേഷൻ കളഞ്ഞിട്ട് നമുക്കത് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം. ഇനി ഒരു ചെറുനാരങ്ങയിൽ നിന്ന് അടുത്ത ചെറുനാരങ്ങയിലേക്ക് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ നമുക്കിങ്ങനെ സീരിയലായിട്ട് കണക്ട് ചെയ്യാം. ഏകദേശം നമുക്ക് ഒരു ചെറുനാരങ്ങയിൽ നിന്ന് 1.3 വോൾട്ട് വരെ കിട്ടും. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ സീരിയലായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് വയ്ക്കുക. അതിനുശേഷം നമ്മുടെ ഇൻവേർട്ടർ ബോർഡ് കണക്ട് ചെയ്യുക. അല്ലെങ്കിൽ ഷോർട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു ഇൻസുലേറ്റർ വെച്ചിരിക്കുന്നത്. നമുക്കത് കണക്ട് ചെയ്യാം. നമ്മുടെ ഇൻവേർട്ടർ ബോർഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ പോസിറ്റീവ് കണക്ഷൻ മാത്രം നമുക്ക് കൊടുത്താൽ മതി. നമ്മളിനി പോസിറ്റീവ് കണക്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സർക്യൂട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് കാണാം. നമ്മളെടുക്കുന്ന വീഡിയോൻ്റെ ഫ്രെയിം റേറ്റ് കുറവായിട്ടാണ് ബൾബ് ബ്ലിങ്ക് ആവുന്നത്. അത്യാവശ്യം നല്ല ലൈറ്റ് കിട്ടും. 180 200 വോൾട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. മിനിമം നമുക്കൊരു 10 നാരങ്ങയെങ്കിലും ഈ ഒരു സർക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേണം, അല്ലെങ്കിൽ സർക്യൂട്ട് വർക്ക് ചെയ്യത്തില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.